ചീഞ്ഞു പോണ സാധനം ചീഞ്ഞു പോരാണ്. എന്നിട്ട് ആർക്കെ വേണോ, കുടുംബക്കാർക്ക് വേണോ എന്ന് ചോദിച്ചെടുക്കുന്ന സാധനമാണ്. അതല്ല ഓട്ടർസാക്കി അൾട്ടർ ചെയ്തേക്കാം. ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ. അപ്പം നമ്മളിവിടെ എത്തി, നമ്മുടെ കാറൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോരോ വീഡിയോസ് ആയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഫുഡിൻ്റെ കാര്യമാണല്ലോ നോക്കേണ്ടി. ആ അതെ അതെ, ഫസ്റ്റ് തന്നെ ഫുഡ് ഈസ് ദ മസ്റ്റ്. അപ്പോ നമ്മളേതായാലും ഇവിടെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് വൈകുന്നേരമാണ് എല്ലാ സ്ഥലത്തും അധികം ഇറങ്ങാറ്, വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പൊ വൈകുന്നേരം വരെ നമ്മള് ഇവിടുന്നാണ് ഫുഡ് കഴിക്കാറ്. പുറത്തുനിന്ന് പിന്നെ പുറത്തു പോകുമ്പോഴാണ് ഫുഡ് അവിടുന്ന് കഴിക്കാറ്. അല്ലാത്ത ഫുഡ് രാവിലെയും ഉച്ചക്കും ഒക്കെ ഇവിടുന്ന് കഴിച്ചിട്ടാ പോവാറ്. അപ്പൊ ഏതായാലും നമ്മളിവിടെ അടുത്തുള്ള ക്യൂക്ക് സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് രണ്ട് ഭാഗമാണല്ലോ, ഒന്ന് ഷാർജ സൈഡ് ആൻഡ് ദുബായ് സൈഡാണ്. അപ്പൊ നമ്മൾ ആ ബ്രിഡ്ജ് കടന്നിട്ട് വേണം അപ്പുറത്തെ ക്യൂക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാൻ വേണ്ടിട്ട്. അതാ അങ്ങനെ അങ്ങോട്ടേക്ക് നടന്നോണ്ടിരിക്കാണ്. സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാനും വേണ്ടിട്ടാണ് അര കിലോമീറ്ററോളം നടന്നിട്ട് വരുന്നുണ്ട്. അതിന്റെ മുകളിൽ കൂടെ ആണ് ക്രോസിംഗ് വരുന്നത്. എന്താ ചെയ്യാ, ഇപ്പൊ നമ്മളെ നാട്ടിലാണെങ്കിൽ ഈ കാണുന്ന റോഡൊക്കെ അല്ലല്ല, ഇതൊക്കെ നടന്നു പോകും എല്ലാരും. അവിടെ കുഴപ്പമില്ല, ഇവിടെ ആവുമ്പോ ഇടിച്ചിട്ട് പോകും എല്ലാരും. എമ്മാതിരി പോക്കാണ് വണ്ടികൾ. ഇവിടെ ഓട്ടർസ് കാണുന്നില്ലല്ലോ ജിനു, ഇവിടെ ഞാൻ കൊല്ലുന്നു. ജിമ്മിന്റെ ഒന്നും ആവശ്യമില്ല, സൈക്കിളാണ്. നമ്മളിവിടെ ഓരോ സ്ഥലങ്ങൾ കവർ ചെയ്യലൊക്കെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാട്ടോ. ഇനി നിങ്ങൾക്കായാലും ഒന്നും വിഷമിക്കേണ്ട, ഗൂഗിൾ മാപ്പും നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ എത്തിപ്പെടാം, എല്ലാ സംഭവങ്ങളും അതിലുണ്ട്. ആരും വിഷമിക്കേണ്ട. ബിൽഡിംഗ് ഒക്കെ എന്താന്നറിയാ. നമ്മളെന്തായാലും പെട്ടുപോയി. ആ കാണുന്ന സ്ഥലത്താണ് നമ്മള് നടന്നു പോന്നിട്ട്. ഈ കാണുന്ന ക്യൂക്ക് സൂപ്പർ മാർക്കറ്റ് ഇല്ലേ, അങ്ങോട്ടായിരുന്നു നമ്മള് വരാൻ വിചാരിച്ചത്. പക്ഷെ നമ്മൾ നടന്നു പോകുന്ന തിരക്കിൽ അതൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ നടന്ന് ആ ബ്രിഡ്ജ് വരെ കയറി പോയി നമ്മള്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടോ, അങ്ങനെ വന്ന് ഇത് അവിടെയാണ് ക്യുക്ക് എന്ന് വിചാരിച്ചിക്ക നമ്മള്. സംഭവത്തിലിതാ രണ്ടും ക്യുക്ക് തന്നെയാണ്. ഇതിനോ ഇത് ഈ സൈഡിലുള്ളത് ആ സൈഡിൽ അതന്നെയാണ്. അങ്ങനെയാണ് അങ്ങനെയാണെന്നാ തോന്നുന്നു. ഒന്നും പറയണ കേൾക്കുന്നുണ്ടാവില്ല ചിലപ്പോ. അതെ, കാരണം ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഒരുപാട് പണിയുണ്ട്, നല്ല കഷ്ടപ്പെടണം. ഞാൻ പോയാലോ ഇവിടുത്തെ ജിമ്മില്.
ഇവിടെ ജിമ്മൊക്കെ ഉണ്ട്. പോവാനൊരു ഭൂതി. ഏതായാലും നമ്മൾ ഇനിയും ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അങ്ങനെ പോകണം. അങ്ങനെ പോവാൻ നിൽക്കുകയാണ് നമ്മൾ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട്. തൊപ്പിക്കാര നോക്കട്ടെ, തൊപ്പിക്കാര ഉമ്മച്ചൊരു തൊപ്പി കെട്ടുന്നതിനല്ല, ലൂഷുള്ള തൊപ്പി. എങ്ങനെ അപ്പൊ അവിടുത്തെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാല് എല്ലാം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഓരോരോ സെക്ഷനാക്കി ഡിവൈഡ് ചെയ്തിട്ട് അവിടെ തന്നെ അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും അതിൻ്റെ പേരും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ നാട്ടിൽ നിന്ന് ഉമ്മ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഉമ്മനോട് പിന്നെ ഈ സൂട്ടനൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഉപ്പിലിട്ട എല്ലാ ഐറ്റംസും എല്ലാ സംഭവം ഉണ്ടിട്ട് ഉപ്പിലിട്ടത് അതുണ്ട്. പിന്നെ എന്താ പറയുക, മക്കാനി, നിങ്ങളെ മക്കാനി. അപ്പോൾ അങ്ങനത്തെ പല പല വിധ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടാത്ത വരെ ഇവിടെ കിട്ടും. അപ്പം ഇത് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കണ്ടപ്പം കയറിയതാണ് കേട്ടോ ഓരോന്നിനും. പക്ഷേ നാട്ടിലുള്ളതിനേക്കാളും കുറച്ച് വില കുറച്ച് കൂടുതലുണ്ട് അല്ലേ, കുറച്ച് കുറച്ച് കൂടുതലുണ്ട്. ആ അതെ അതെ. ഇപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിനാ വെറുതെ കൊണ്ടുവരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഏതായാലും വിസിറ്റിങ്ങിനാണ് വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ എങ്ങാനും നമ്മൾ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കൊണ്ടുവരുന്നതാണ് നല്ലത് അല്ലേ. അപ്പം ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം കൂടി ഉണ്ട് നമ്മൾ ഇത് ചെക്ക് ചെയ്യാൻ, ഇതിൻ്റെ എമൗണ്ട് എത്രയെന്നുള്ള, ഇന്നത്തെ എമൗണ്ട് എത്രയെന്നുള്ള ചെക്ക് ചെയ്യാൻ, അതിൻ്റെ ബാർ കോഡ് വെച്ചിട്ട് റീഡ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കവറ്, നമ്മളിതാ സ്വന്തം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോന്നോരോന്ന് എടുക്കലാണ്. അപ്പം എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ഈ തക്കാളി അതുപോലെ തന്നെ എല്ലാ വെജ് ഐറ്റംസൊക്കെ അവർ സൂക്ഷിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള തക്കാളി പിന്നെ ഉള്ളി അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത്തിരി ഇത്തിരി വാങ്ങിച്ച് വെച്ചിട്ട് പിന്നെ കഴിയുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് ചെറുനാരങ്ങം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ചെറുനാരങ്ങൻ്റെ പല വിധമായിട്ട് രണ്ട് മൂന്നാല് കൊട്ടയിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒന്ന് ഒന്നിന് വേറെ വേറെ അത് എനിക്ക് തോന്നുന്നു നല്ല സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കയറ്റിയേക്കാണെന്ന്. നമുക്ക് അവിടെ ചീഞ്ഞതേ കിട്ടുള്ളൂ, എങ്ങാനും നല്ല കിട്ടിയാലായി. അതെ അതെ. അപ്പം ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തെന്ന്, ഇതിനേക്കാളും വലിയ ഹൈപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അവിടേക്കൊക്കെ ഇൻഷാല്ല പോകണം. നമ്മളിപ്പം ഈ ഒരു ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ നമുക്കൊരു ഒരു കൗതുകം തോന്നി. അപ്പം അങ്ങനെ പറഞ്ഞതാണ്, നിങ്ങളാരും അതൊരു നെഗറ്റീവ് വൈബ്രേഷനിൽ എടുക്കരുത്. പിന്നെ അതാ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട് ഫ്രഷ് മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് മിൽക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ തൽക്കാലത്തിൽ ഫ്രഷ് മിൽക്ക് വാങ്ങിച്ചു. വെള്ളം കുടിക്കട്ടോ, വാട്ടർ ബോട്ടിൽ വന്ന് വെള്ളമാക്കി കൊടുത്തിന്, കഷ്ടപ്പെട്ടിട്ട് കുടിക്കുകയാണ്.
ഇതാണ് ജുവാവേ കിട്ടാഞ്ഞിട്ടാണോ വെള്ളത്തിനൊക്കെ ഭയങ്കര ശാമ്പുകളും പന്ത്രണ്ട് ദിർഹംസ് വരും. ഇത് കേസ് എടുക്കുന്നോണ്ട് നമുക്ക് ആറ് ദിർഹംസ് ആകെ വരുന്നുണ്ട്. ഇവന് കോൽമുട്ടായി വേണോ? ഈശോ കോൽമുട്ടായി വേണോ? പൊട്ടിക്കരുത് കേട്ടോ. ഓക്കെ പൊട്ടിക്കാഞ്ഞ മതി. ഇനി പഠിച്ചോലെ. പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാക്കറ്റ് പൗഡർ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ഫ്രണ്ട് ലോഡ് മെഷീൻ പൗഡർ തന്നെ വേണ്ടട്ടോ, കാരണം നമ്മൾ അവിടെ ഉള്ളത് അതാണ്. എന്തായി? ഏതോ ഏതെടുക്കണ്? കൊറച്ച് മതി കേട്ടോ, കൊറച്ച് മതി. അറിയാം മലയാള പാട്ട് പാടല്ലോ. കുന്തിരിന്റെ ജ്യൂസ് വാങ്ങാൻ വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണ്ടേ? ഷോക്ക് അല്ലേ ഫ്രിഡ്ജ്. ചപ്പല് വാങ്ങിക്കണ്ട സിൻക. അതവിടെ നമ്മളൊരു ചപ്പല് നോക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. ഇക്കങ്ങനെ ഷൂട്ട് നടക്കല്ലേ, അപ്പൊ നടന്നു മടുത്തു പോയി. നമ്മള് പെട്ടെന്നൊക്കെ എന്താ അത്യാവശ്യത്തിന് പുറത്തിറങ്ങുമ്പോ വലിച്ചു കയറ്റിട്ട് പണിയാറ്. അതേപോലെ നമ്മളവിടെ നടക്കുമ്പോഴേ ഒരു ഇത് വേണം. അപ്പൊ നമ്മളെ നോർമൽ യൂസിനുള്ള ചപ്പലൊന്നും ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളൊക്കെ ബിൽ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നീ നമ്മളെ റൂമിലേക്ക് മടങ്ങാണ്. അല്ലെങ്കിൽ മറവിന്റെ ഒരാളാണ്. ഇതൊരു വലിയ ലോകട്ടോ, ഒരുപാട് കാണാനുണ്ട് ഇവിടെ. ഇതാണ് താജ്മഹൽ കേട്ടോ. താജ്മഹലോ? താജ്മഹൽ. അപ്പൊ ഇതിന്റെ ഉള്ളിലൊന്നും കേറിയ കാണില്ല? കേറാലോ.